ഇടവേളയ്ക്ക് ശേഷം അബ്ദുൾ റഷീദ് ചേരുന്നു എന്ന് പറയുമ്പോഴേ സ്ഥിരം പ്രേക്ഷകർക്ക് ഒരാശങ്കയാണ്. ഇനിയും പുതിയ ഏതെങ്കിലും സ്ഥലത്ത് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടോ, പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ടോ? കാരണം യുക്രൈൻ യുദ്ധം അതിന്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി ഏറ്റവും കൃത്യമായി റിപ്പോർട്ട് ചെയ്തത് റഷീദായിരുന്നു. പക്ഷേ ഇന്ന് യുദ്ധമല്ല, മറ്റു ചില വാർത്തകളുമായാണ് റഷീദ് വരുന്നത്. റഷീദ്, ഗുഡ് മോർണിംഗ്. ചൈനയ്ക്ക് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നു. രാജ്നാഥ് സിംഗ് നോവിക്കുന്ന ആരെയും വെറുതെ വിടില്ല എന്ന് പറയുന്നു. പെട്ടെന്ന് എന്ത് പ്രകോപനമാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകാൻ ഇപ്പോൾ കാരണമായത്? അബ്ജോദ്, 2+2 ചർച്ചകൾക്കായി കുറച്ച് ദിവസങ്ങളായി രാജ്നാഥ് സിംഗ് അമേരിക്കയിലാണ് എന്ന് നമുക്കറിയാം. അവിടെ ഇന്ത്യൻ സമൂഹവുമായി വിവിധ കൂടിക്കാഴ്ചകൾ അദ്ദേഹം നടത്തുകയാണ്. അമേരിക്കയിലുള്ള ഇന്ത്യൻ സമൂഹവുമായി ഇന്നലെ സാൻഫ്രാൻസിസ്കോയിൽ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ആ സമയത്താണ് വളരെ വിശദമായി ചൈനയുമായി സമീപകാലത്തുണ്ടായ സംഘർഷങ്ങൾ പ്രതിരോധ മന്ത്രി ഓർമ്മിപ്പിച്ചത്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും തനിക്കിപ്പോൾ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് ചൈനയ്ക്ക് അദ്ദേഹം നൽകി. ഇന്ത്യയെ നോവിക്കുന്ന ആരെയും വെറുതെ വിടില്ല. ഇന്ത്യ ഇന്ന് ഒരു ലോകശക്തിയാണെന്ന് ഇന്ത്യയുടെ എല്ലാ എതിരാളികളും അല്ലെങ്കിൽ ഇന്ത്യയെ എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കണമെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അതോടൊപ്പം ധീരമായ ചെറുത്തുനിൽപ്പാണ് ഇന്ത്യയുടെ സൈനികർ ചൈനയുടെ അതിർത്തിയിൽ നടത്തിയതെന്നും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് താനിപ്പോൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് ചൈനയ്ക്ക് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി രാജ്നാഥ് സിംഗ് ഇതിലെടുത്തു പറഞ്ഞു. അത് അടുത്ത കാലത്ത് അമേരിക്കയ്ക്ക് നമ്മളോടുണ്ടായ അതൃപ്തികളെ സംബന്ധിച്ചാണ്. പ്രധാനമായും റഷ്യയുമായി നമ്മൾ പ്രതിരോധ രംഗത്തടക്കം സഹകരണം തുടരുന്നതിൽ അമേരിക്ക പരസ്യമായി തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇത് പരാമർശിക്കവെ രാജ്നാഥ് സിംഗ് പറഞ്ഞത്, ഏതെങ്കിലും ഒരു രാജ്യവുമായി നല്ല ബന്ധമുണ്ട് എന്നതുകൊണ്ട് മറ്റൊരു രാജ്യവുമായി ബന്ധം മോശമാണ് എന്നർത്ഥമില്ല. അത്തരം സിദ്ധാന്തങ്ങളിൽ ഇന്ത്യ വിശ്വസിക്കുന്നില്ല. എല്ലായ്പ്പോഴും ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ ഇരു രാജ്യങ്ങളും വിജയിക്കുന്ന തലത്തിലാണ് ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങളെ കാണുന്നത് എന്നാണ്. റഷ്യയുമായി ബന്ധങ്ങൾ തുടരുന്നു എന്നതുകൊണ്ട് അമേരിക്കയുമായുള്ള ബന്ധം മോശമായി എന്ന് ആരും ധരിക്കേണ്ട എന്ന് വ്യക്തമാക്കാനാണ് പ്രതിരോധ മന്ത്രി ഈ അവസരം ഉപയോഗിച്ചത്. അബ്ജോദ്.